നിങ്ങൾ കുറേ ദിവസമായി വിളിക്കണം മെസ്സേജ് അയക്കണം എന്നൊക്കെ വിചാരിക്കണം. ഇന്നാണ് ഇപ്പോൾ ഒന്ന് സമയം കിട്ടിയത്. ആകെ ബിസിയാണ്. രാവിലെ മോൾക്ക് ട്യൂഷനും സ്കൂളും പിന്നെ എൻ്റെ കടയിൽ പോക്കും വൈകിട്ട് 7 മണിയാവും വരവ്. പിന്നെ വീട്ടിൽ വന്ന പണി ഇതൊക്കെ കൂടി ആയിട്ട് മെസ്സേജ് അയക്കാനുള്ള ടൈമില്ല. അതുകൊണ്ടാണ്. പിന്നെ ലിപ്പാമ അടിപൊളിയാണ്. കാറ്റുകാലമായാലും ഒരു സാധനം കഴിക്കാൻ പറ്റില്ല ഈ ചൂണ്ട് കൂട്ടിയിട്ട്. അപ്പം നിങ്ങൾ ലിപ്പാമ തേച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ട്. ഫോട്ടോ ഞാൻ പിന്നെ വിട്ടുതരുന്നുണ്ട് കേട്ടോ. താത്ത 2 ലിപ്പാമ് വേണം കേട്ടോ. വേറൊരാൾക്ക് ഓർഡറാണ്. ഇവിടെ ഷോപ്പത്തെ ബോസിൻ്റെ വൈഫിനാണ്. 2 എണ്ണം വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരോട് ഇങ്ങനെ ചുണ്ട് പൊട്ടണതും ഇതൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കും വേണം എന്നാണ് പറഞ്ഞത്. എങ്ങനെ കിട്ടുക?